വൈകുന്നേരത്തെ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ക്രീമി ചീസി ആയിട്ടുള്ള ഒരു ബൺ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിന്നെ ഇത് നല്ല ചൂടോട് കൂടി ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടില്ലെന്ന് നോക്കിയാലോ. ഒരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. നല്ലോണം മെൽറ്റ് ആവുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം ക്രീമി ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ആ കട്ടകളൊക്കെ ഉടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം തിക്കായി വരുന്ന സമയത്ത് ഒരു സ്ലൈസർ ചീസും പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയതാട്ടോ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ലോണം തിക്കായി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കി വെക്കുക. പിന്നെ ഇതിലേക്ക് ബണ്ണ് വേണം. ഞാനിപ്പോൾ ചെറിയ ബണ്ണാണ് എടുത്തത്, കുറച്ചുകൂടി വലുതാണെങ്കിൽ അതാട്ടോ നല്ലത്. ഇനിയിപ്പോൾ ഈ ബണ്ണുണ്ടല്ലോ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗം അങ്ങനെ പൊട്ടിപ്പോവരുത്. എന്നിട്ട് ഇതായി കട്ട് ചെയ്ത ഭാഗങ്ങളിലേക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിക്കൻ്റെയും ചീസിൻ്റെയൊക്കെ ഒരു മിക്സ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുക്കുക. ഞാനിതാ ഇതുപോലെ ഒരു 6 ബണ്ണ് ഇതുപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ചെറിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി, 1 ടീസ്പൂൺ മല്ലിയില, 1 ടേബിൾ സ്പൂൺ ബട്ടർ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ബണ്ണിൻ്റെ മുകളിൽ ഇതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ മാത്രം ചൂടാക്കിയാൽ മതി. ചില്ലി ഫ്ലേക്സ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ പാൻ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് 1 ടീസ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീസ് മെൽറ്റായിട്ട് കിട്ടും. ബണ്ണ് കരിഞ്ഞു പോവാതെ നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കില്ലല്ലോ.